നമുക്കിപ്പം അനിതയുണ്ട്, അനിതയും അവിടെയാണ് താമസിക്കുന്നത്. അനിത, ഈ ശബ്ദം കേട്ടിരുന്നോ? അതെ, ഞാൻ ശബ്ദം കേട്ടിരുന്നു. പക്ഷെ അത് ഇടിവെട്ടുകയാണെന്നാണ് വിചാരിച്ചിരുന്നതേ. പിന്നീടാണ് അത് ടേബിളൊക്കെ കുലുങ്ങണു, അപ്പോഴാണ് അത് ഇടിവെട്ടല്ലാന്ന് മനസ്സിലായി, ഭൂമി കുലുക്കാണെന്ന് മനസ്സിലായത്. ഈ എന്താന്ന വിചാരിച്ച ആദ്യം? വീട്ടിലായിരുന്നു ഈ സമയത്ത്? അതെ, വീട്ടില് ഞാന് ചെയറിലിരിക്കുന്ന ടേബിളിന്റെ മുകളിൽ കൈ വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ടേബിള് കുലുങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. പെട്ടെന്നൊരു ശബ്ദവും കേട്ടു. അപ്പൊ ഇടിവെട്ടിന്റെ ശബ്ദമാണ്, വല്ലാത്തൊരു ശബ്ദമായിരുന്നു. അപ്പൊ അത് പിന്നെ ഈ ജെർക്കിങ് പോലെ തോന്നിയപ്പോഴാണ് അത് ഇടിവെട്ടല്ല കുലുക്കാണെന്ന് മനസ്സിലായത്. അങ്ങനെ അപ്പൊ ശരി, എത്ര നേരം ഉണ്ടായത്? അത് ഒരു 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 സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, ഒരു എട്ടേകാല് ആ സമയത്തൊക്കെയാണ് ഉണ്ടായത്. ശരി, വേറെ ഇപ്പൊ ഇളകിയല്ലാതെ ഇപ്പൊ വേറെ എന്തെങ്കിലും ഉപകരണങ്ങൾ വീഴ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ? വീട്ടിലുള്ള എന്തെങ്കിലും വസ്തുക്കളോ അങ്ങനെ എന്തെങ്കിലും? ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല. പിന്നെ എല്ലാവരും അധികാരം ശ്രദ്ധിച്ചിട്ടില്ല ഇടിവെട്ടാണെന്നാണ് വിചാരിച്ചത്. പുറത്ത് നിൽക്കുന്നവർക്കൊന്നും അത്ര അനുഭവപ്പെട്ടിട്ടില്ലേ, നമ്മളകത്ത് ഇരിക്കുമ്പോഴാണ് കൂടുതലായിട്ട് അറിഞ്ഞത്. ചില വീടുകളുടെ ജനൽ ചില്ലുകളൊക്കെ ഇളകി അവർ പുറത്തിറങ്ങി പറയുന്നുണ്ട്, ഈ പരിസരത്തുള്ള ആൾക്കാരെന്നെ. ജനലിന്റെ ചില്ല ഇത് പൊട്ടിയിരുന്നോ? ഗ്ലാസോ പൊട്ടിയിട്ടില്ല, അത് ജനലുകളൊക്കെ ഇങ്ങനെ കുലുങ്ങിന്ന്. അപ്പൊ അവര് പുറത്തേക്ക് ഇറങ്ങി ഓടിന്ന് പറഞ്ഞു. ആണോ? ഇത് എപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു ഭൂചലനാണെന്ന് മനസ്സിലായത്? ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട്, ഒരു 8:45 8 മണിയുടെ ഇടയിലാണ്. 8 മണി കഴിഞ്ഞിട്ടുള്ള സമയത്ത് തന്നെയാണ് രാവിലെ. ആദ്യം എന്താന്ന വിചാരിച്ചത്? ഇടി വെട്ടിയതാണെന്നാണോ? ആ, ആദ്യം ഇടിവെട്ടാണ്. അത്രയും നല്ലൊരു ശബ്ദമാണ് ഉണ്ടായത്. അപ്പൊ അത് ഇടിവെട്ടാണ്. പിന്നെ അതിനോട് കൂടി ഇങ്ങനെ ഒരു കുലുക്കം പോലെ തോന്നി. അത് കൈ ടേബിളുമ്പോ വെച്ചിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോ അപ്പോഴാണ് അത് ഇടിവെട്ട അല്ല എന്ന് മനസ്സിലായത്. വീട്ടില് വേറെ ആരെങ്കിലും കുട്ടികളുണ്ടായിരുന്നോ ആ സമയത്ത്? ആ, വീട്ടില് മക്കളും ഹസ്ബൻഡും ഉണ്ട്. പക്ഷെ അവര് പുറത്തായിരുന്നു, അപ്പൊ ഇടിവെട്ട് തന്നെയാണെന്നാണ് അവരും വിചാരിച്ചത്. അത് ശരി. പിന്നെ എപ്പോഴാണ് നിങ്ങൾക്കൊക്കെ ഇത് ഇങ്ങനെ ഇത് ഭൂചലനാണ് ഭൂമി ഇതായതാണെന്ന് മനസ്സിലായത്? അപ്പോഴേക്കും ന്യൂസില് കണ്ടു, നമ്മളെ ഇവിടെ ഗ്രൂപ്പുകളിലും അതിലൊക്കെ ഇതാ ഉണ്ടായി, ഇത് ഭൂമിയിലേക്കാണ്, ആർക്കെങ്കിലും അനുഭവപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെയാണ്. അപ്പൊ ഞാനും എനിക്കിതപ്പോഴേ മനസ്സിലായി ഇത് ഇടിവെട്ടല്ല എന്ന്. അപ്പോഴാണ് പിന്നെ എല്ലാവരും ചോദിച്ചപ്പോ അടുത്ത വീടുകളിലൊക്കെ പറയണം, അവരും കേട്ടു അനുഭവപ്പെട്ടു എന്നുള്ളത്. ഒരു തവണയല്ലേ ആ സൗണ്ട് കേട്ടുള്ളൂ അല്ലേ? ടെൻഷൻ ആയി പോയത് ഭൂചലനാണ് എന്നൊക്കെ അറിഞ്ഞപ്പോ? പിന്നെ ഈ ഭാഗത്ത് കൊറേ മഞ്ഞൊക്കെ ഉണ്ടായിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ഒരു മനസ്സിലായി ഇത് ഇടിവെട്ടല്ല എന്നുള്ളത് അറിയായിരുന്നു. ഈ കൊറേ മുന്നേ എന്ന് പറഞ്ഞ അനിത ഉണ്ടായിരുന്നു ആ സമയത്ത്? കൊറേ മുമ്പ് ഞാനുണ്ട് ഇവിടെ. ഇത് വേലൂര് പറഞ്ഞ വടക്കഞ്ചേരി കേശേരി ആ ഭാഗത്തിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടങ്ങളില് ഇടയ്ക്ക് ഭൂചലനം ഉണ്ടാവാറുണ്ട്, ഇതേപോലെ കൊറേ വർഷം മുന്നേ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാന് അനുഭവപ്പെട്ടിട്ടുണ്ട് ഇതിന് മുന്നേ. അതും ഇതേപോലെ ചെറിയ കുറച്ച് നേരത്തേക്ക് ചെറിയൊരു രീതി, എത്ര സെക്കൻഡ്, അധികം ഗംഭീരമായിട്ടുള്ളതൊന്നല്ല. പക്ഷെ ഇടിവെട്ട് പോലെയുള്ള ശബ്ദത്തോട് കൂടിയിട്ടുള്ള കുലുക്കം തന്നെയായിരുന്നു അന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കുട്ടികളൊക്കെ എന്താ പറയണത്, ഇങ്ങനെ ഭൂചലനാണ് അവര് ഒരുപക്ഷെ പഠിക്കുന്ന സാധനം. അവള് വിചാരിച്ചു സ്വപ്നത്തിലാണെന്ന് വിചാരിച്ചിട്ട് ഉണർന്നു, എന്താണ് അവളെന്ന് വിചാരിച്ച് ഉണർന്നു എന്ന് പറഞ്ഞു. അപ്പത്തെ ഇപ്പൊ പറഞ്ഞപ്പോ എല്ലാവർക്കും അത് മനസ്സിലായി ഇടിവെട്ടല്ലായെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ആ കുട്ടികളൊക്കെ ചിലപ്പം സ്കൂളില് പഠിക്കണ്ടാവും എന്താണെന്നുള്ളത്. ഇപ്പം അല്ലേ, അതല്ലാതെ പിന്നെ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ചെറുതായിട്ട് അറിയാം എന്താ ഇവിടെ ആദ്യമോ ഇടയ്ക്ക് ഉണ്ടായിട്ട് അനുഭവം ഉണ്ട്. അതുകൊണ്ട് ശരി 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 അനിത, എന്തായാലും നന്നായിരിക്കും. ഇനി ടെൻഷൻ വേണ്ടാന്നാണ് എന്തായാലും പറയണത്. വളരെയധികം നന്ദി സംസാരിച്ചതിന്. അവിടെ അവിടെയാണ് താമസിക്കുന്നത് അനിതയുടെ വീട്. അവിടെയാണ് അനിത, ഈ ഒരു സൗണ്ട് കേട്ടിരുന്നു രാവിലെ? ക്ഷമിക്കണം, സരിത നാരായണൻ എന്നാണ് പേര്. ക്ഷമിക്കണം സരിത, ഈ സൗണ്ട് കേട്ടിരുന്നു രാവിലെ? ആ, രാവിലെ കേട്ടിരുന്നു, സൗണ്ട് കേട്ടിരുന്നു. ഒരു 8:15 കൂടിയിട്ടാണ് സൗണ്ട് കേട്ടത്. ഞാന് വീടിന്റെ മറുത്തിരിക്കുകയായിരുന്നു. അത് ആ സമയത്താണ്
ഭയങ്കരമായിട്ടുള്ള ഒരു വിറയലും സൗണ്ടും കൂടി കേട്ടു. അപ്പൊ അതോടുകൂടി വീടിന്റെ മുകളിൽ നിന്ന് ഭയങ്കര സൗണ്ട്, കയ്യും കാലൊക്കെ ആകെങ്ങനെ നമുക്ക് വിറക്കണ പോലെ ഒരു ഇതുപോലെ തോന്നി, ഫീൽ ചെയ്തു. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ള എല്ലാവരും പറയണ കേട്ടു, ഇങ്ങനെ ഭൂമികളൊക്കെ ഉണ്ടായി. അപ്പൊ തന്നെ ന്യൂസുകളൊക്കെ വന്ന് വീട് തുടങ്ങി. അപ്പൊ വന്നിട്ട് ഭൂമി ചലനം ഉണ്ടായി എന്ന് പറഞ്ഞു കേട്ടു. ഈ സമയത്ത് വീടിനകത്തായിരുന്നോ സരിത? അകത്തല്ല, ഫ്രണ്ടിലായിരുന്നു, വീടിന്റെ ഫ്രണ്ടത്ത് ഫ്രണ്ടിലിരിക്കുകയായിരുന്നു. അപ്പൊ എന്താന്ന് ആദ്യം വിചാരിച്ചത്? ഇടി വെട്ടിയതാണെന്നാണോ വിചാരിച്ചത്? ആ ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. അതോടുകൂടി വീടിന്റെ മുകളിൽ ഷീറ്റിന്റെ ഇതുണ്ട് സൗണ്ട്, അതുപോലെ വിറക്കണ പോലെ സൗണ്ട് കേട്ടു. ആകെ കൂടിയിട്ട് വീട് കുലുങ്ങണ പോലെ ഒരു സൗണ്ട് കേട്ടു. അപ്പൊ എന്താണോ, മോനെ ഉണ്ടായിരുന്നു അകത്ത്, മോനെ വിളിക്കാൻ വേണ്ടി വിളിക്കായിരുന്നു. അപ്പോഴേക്കും സൗണ്ട് പിന്നെ നിന്നു. എന്നാലും ആകെ കൂടി കഴിഞ്ഞ ഹാർട്ട് ഒക്കെ ഒരു ഹബീറ്റ് ഒക്കെ കൂടി സൗണ്ട് കേട്ടിട്ട്. ടെൻഷനായി പോയില്ലേ? ആ ടെൻഷനായി. മോൻ പുറത്തായിരുന്നു ആ സമയത്ത്? മോൻ അകത്തുണ്ടായിരുന്നു, വീടിന്റെ അകത്തായിരുന്നു. അപ്പൊ അവൻ എന്താ പറഞ്ഞത്? ഈ സൗണ്ട് അവൻ അറിഞ്ഞിട്ടില്ല, അവൻ അറിഞ്ഞിട്ടില്ല സൗണ്ട്. വീട്ടിനകത്തുള്ള ആൾക്കാർ അറിഞ്ഞില്ല? അകത്ത് കിടക്കുന്ന ആൾ അറിഞ്ഞിട്ടില്ല. അതുപോലെ ചേട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ചേട്ടൻ എത്തി അപ്പൊ സൗണ്ട് അധികം അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. പക്ഷെ ചില ആൾക്കാരൊക്കെ വിളിച്ച്, വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പൊ പറഞ്ഞു അവിടെ ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ടു. അവിടെ കുന്നുകുളം അടുത്ത് തന്നെയാണ് അവിടെയും വീട്. അവിടെയും ഇതുപോലെ സൗണ്ട് കേട്ടു. അടുക്കളയിൽ ഇങ്ങനെ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഭയങ്കരമായിട്ട് വിറക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. സരിതയുടെ വീട്ടിൽ നിന്നാണ്? അപ്പൊ ആ ഭാഗം അവർക്കും ഉണ്ടായിരുന്നു അല്ലേ ഈ ഒരു വൈബ്രേഷൻ? ഇങ്ങനെ സൗണ്ട് കേട്ടു, എല്ലാവർക്കും എന്താ തോന്നിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാനും പറഞ്ഞു, തൊട്ട വീട്ടിലെ ചേച്ചി ഒക്കെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സൗണ്ട് കേട്ടു. ഞാനും അല്ലാതൊരു സൗണ്ട് അടക്കം പൊട്ടുന്ന പോലെ സൗണ്ട് കേട്ടു. അത് കഴിഞ്ഞിട്ടപ്പോ നമുക്ക് മാത്രം അനുഭവപ്പെട്ടെന്ന് വിചാരിച്ചു, നമ്മുടെ വീടിന്റെ മുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാന്ന് വിചാരിച്ചു. പക്ഷെ അപ്പൊ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു പുറത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നമൊന്നും ഇല്ല, ആർക്കും കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ട് ഒരു ഒരു സെക്കൻഡ് നേരം ഭയങ്കരമായിട്ട് നമ്മൾ കയ്യും കാലൊക്കെ വിറച്ചു ആകെ. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ശരി സരിത, സംസാരിച്ചതിന് വളരെയധികം നന്ദി. എന്നാലും നേരിയ ഭൂചലനമാണ് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് ജില്ലാ ഭരണകൂടം അടക്കം അറിയിക്കുന്നത്.